വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വിങ്സ് ഓഫ് ലൈഫ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ഡെലിവറി വീഡിയോ ആണ് അല്ലേ? അപ്പൊ നമ്മള് നമ്മുടെ കസ്റ്റമറിന്റെ അടുത്തേക്ക് ബേർഡുമായിട്ട് പോവാണ്. അപ്പൊ ഏത് ബേർഡാന്നൊക്കെ ഉള്ളത് അടുത്തത് കാണിച്ചു തരാം. ഒരു കാട്ടിലൂടെയുള്ള വനയാത്രയാണ് കേട്ടോ. വനത്തിലൂടെയാണ് നമ്മളെ യാത്ര എന്ന് പറയുന്നത്. ചുമ്മാതാണ്, വനമൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചേട്ടൻ പറഞ്ഞ കാടും മലയെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. ഇതിന്റെയൊക്കെ പേരൊന്നും അറിയത്തില്ല. ഓക്കെ, അപ്പൊ പുള്ളി നമ്മളെ അടുത്ത് കുറെ നാളുകൊണ്ട് അംബ്രല കൊക്കാറ്റോ ഫീമെയില് അഡൽട്ട് വേണം എന്ന് പറഞ്ഞിരുന്നു. പുള്ളി ഒരുപാട് കാലമായിട്ട് നമുക്ക് എന്തായാലും അറിയാൻ ചെയ്യാം. അംബ്രല കൊക്കാറ്റോ ഒരു ഫീമെയില് അത്യാവശ്യം അഡൽട്ട് വേണം, ഒന്ന് നോക്കൂ എന്റെ അടുത്ത് കുറെ ആളുണ്ട് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മള് കുറച്ചെണ്ണമൊക്കെ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ക്വാളിറ്റി ഒന്നും പോരാ. ഫെദറൊക്കെ നല്ല കണ്ടീഷനിങ് ഒന്നും അല്ല. നമുക്കൊരു ബേഡ് ഒരാൾക്ക് പറഞ്ഞ് വേണമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെതായ രീതിക്കുള്ള ഒരു ബേഡിനെ വേണമല്ലോ കൊടുക്കാനും. അതുകൊണ്ട് തന്നെ നമ്മള് കുറെ നാളായിട്ട് തിരഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ ഒരാളുടെ കയ്യിൽ ഒരു മെയില് പറന്നു പോയ ഒരു ഫീമെയിൽ ഉണ്ടായിരുന്നു. ആ ഒരു ഫീമെയിലിനെ നമ്മൾ എടുക്കുകയും നമ്മൾ പുള്ളിക്ക് കാര്യങ്ങളൊക്കെ പുള്ളിയോട് വിളിച്ച് സംസാരിക്കുകയും എല്ലാം ചെയ്തായിരുന്നു. അങ്ങനെ ഒരു അംബ്രല കൊക്കാറ്റോ ഫീമെയില് പുള്ളിയായിട്ട് നമ്മൾ വാങ്ങാമെന്ന് പുള്ളി പറഞ്ഞു. അങ്ങനെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അതിന്റെ പർച്ചേസിങ് നമ്മൾ എടുത്തിട്ടില്ല, പകരം നമ്മൾ ആ ഒരു ഡെലിവറി എടുക്കാന്ന് വിചാരിച്ചു. കാര്യം പർച്ചേസിങ് വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട് നമ്മളെ ഏരിയയിൽ ഉൾപ്പെടുത്താനുള്ള ഒരു ബേർഡ്സിനാണല്ലോ നമ്മള് പർച്ചേസിങ് വീഡിയോയിൽ മെയിനായിട്ട് ചെയ്യാനുള്ളത്. ഇതിപ്പോ ഒരു ഡെലിവറി, ഇപ്പൊ പുള്ളിയുടെ വീട്ടിൽ തന്നെ ഒരുപാട് ബേർഡ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പുള്ളി നല്ലൊരു ബ്രീഡറുമാണ്. നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ അംബ്രല കൊക്കാറ്റോ ആണ് ഇന്ന് നമ്മള് കസ്റ്റമറിന് ഡെലിവറി ചെയ്യാൻ പോകുന്നത്. അംബ്രല കൊക്കാറ്റോനെ നമുക്ക് കാണാം ഇനി. ഓക്കെ, അങ്ങനെ നമ്മൾ കൊടുത്ത കൊക്കാറ്റോയും അവിടെ ഉള്ള കൊക്കാറ്റോയും കൂടെ ദാണ്ട് ചേർത്ത് കൂട്ടിൽ ഓപ്പണാക്കി ഇട്ടേക്കാണ്. അപ്പോൾ രണ്ടും തമ്മിലൊരു പ്രശ്നമില്ല. എന്തായാലും നല്ലൊരു പെയറായിട്ട് തന്നെ ഇരിക്കുമെന്നാണ് തോന്നുന്നത്. ഉണ്ട്, അതിനെ ആദ്യം കൂട്ടിനകത്തോട്ട് വെച്ചതേ ഉള്ളൂ. ഇനി പതുക്കെ ഓപ്പണാക്കി വിടാമെന്ന് കരുതി, അതിൻ്റെ റിയാക്ഷൻസൊക്കെ അറിഞ്ഞിട്ട്. എന്നാലും രണ്ട് കൊക്കാറ്റോസും വലിയ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പം പതിയെ നമുക്ക് ചെറിയ കൂടും അതിനുള്ളിലുള്ളത് തുറന്ന് വിടാം.